ഓക്കെ ചായ കഴിച്ച് പുറപ്പെടാം സമയത്ത്. ആരെങ്കിലും വിളിക്കണോ? അതെ, ഞാൻ ഇതിൻ്റെ വീഡിയോ ഒന്ന് എടുത്ത് അല്ല ലക്ഷങ്ങൾ പിന്നെ അല്പം ഇരുന്നിട്ട് കുറച്ചുകൂടെ പുറകോട്ട് മാറിക്കണം, എന്നാലും കിട്ടുള്ളൂ. ആ സൈഡിലേക്ക് മാറും, എന്നാലും അവിടെ കിട്ടും. അവിടെ സൈഡ് കിട്ടണ്ടേ? ആ ചെടിയുടെ ഇടയ്ക്ക് കൊടുത്താൽ കുറച്ച് ഭംഗിയുണ്ടാവും. ചെടിയുടെ ഇലയൊക്കെ ഇടയ്ക്ക് സൈഡിൽ കൂടെ വരണം. അപ്പോൾ അവിടെ കുറച്ച് വരണം. അങ്ങനെ കിട്ടില്ല കേട്ടോ, ഞാനവിടെ ഇരിക്കാം. രതീഷ് ഈ സൈഡിൽ നിന്ന് അവിടെ നിന്ന് എന്നെ എടുക്കൂ കേട്ടോ. കുറച്ചുകൂടെ പുറത്ത് മാറിക്കും. മോഹൻ കിട്ടാം, മോഹൻ കിട്ടാം. മതി.